ഇപ്പോൾ ആ സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് ഒപ്പമുള്ളത് അഞ്ജു കൃഷ്ണ അശോക് ആണ്. ഈ പേരിങ്ങനെ ഭയങ്കര കൺഫ്യൂഷനോട് കൂടി പറയുന്ന എന്താ വിചാരിക്കണ്ടാവും, അഞ്ജു കൃഷ്ണ അശോക്. അപ്പൊ സ്വാഗതം. താങ്ക് യു. അപ്പോ കുറേ സിനിമകളിൽ ഇങ്ങനെ കണ്ട് പരിചയമുള്ള മുഖമാണ് മഞ്ജുചേച്ചിയുടെ കൂടി ഒക്കെ. അപ്പൊ ഇപ്പൊ കൈപ്പോളയിലെത്തി നിൽക്കുന്നു അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു കൈപ്പോള എക്സ്പീരിയൻസ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 30 days ഉണ്ടായിരുന്നു ഷൂട്ട്, കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഒരു നല്ലൊരു ജേർണി ആയിരുന്നു കായ്പോള ഫാമിലിയോടൊപ്പം. ഡയറക്ടർ ഷൈജു സാറാണെങ്കിലും ഡി ഒ പി ഷിജു സാറാണെങ്കിലും നമ്മുടെ മെയിനായിട്ടുള്ള ഇന്ദ്രൻ സേനും ഷജുൻ സാറും എല്ലാവരും എല്ലാവരുടെയും കൂടെ നല്ലൊരു എക്സ്പീരിയൻസ്. കുറേ കാര്യങ്ങൾ സിനിമയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ഈ സിനിമയുടെ ത്രെഡാണെങ്കിൽ പോലും കായ്പോള എന്ന് പറയുന്നത് വീൽ ചെയർ ക്രിക്കറ്റിനെ ബേസ് ചെയ്തിട്ടാണ് മെയിനായിട്ടും. ആൻഡ് അതുപോലെ തന്നെ ഫാമിലി റിലേഷൻഷിപ്പ്, അതുപോലെ ഫുഡ് വ്ളോഗിങ് എല്ലാത്തിനെയും ബേസ് ചെയ്ത് സ്കൂൾ പ്രണയം എല്ലാം വരുന്നുണ്ട് ആക്ച്വലി. അപ്പോൾ എല്ലാം എനിക്കിതിനെക്കുറിച്ച് എല്ലാം ഒരു ലേണിംഗ് ആയിരുന്നു ഈ സിനിമ. സ്കൂൾ കാലം മുതൽ ഇങ്ങനെ പോവാണ്. അതെ അതെ, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. സ്കൂൾ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു ജേണിയാണല്ലേ. നമ്മൾ ഈ ഒരു പ്രായമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോഴാണ് ശരിക്കും നമുക്ക് വേണം അല്ലെങ്കിൽ ഒന്നുകൂടെ കിട്ടിയിരുന്നതിൽ നമ്മൾ ആഗ്രഹിക്കുന്നത്. ശരിക്കും ഞങ്ങൾക്കത് ഒന്നും കൂടെ ആസ്വദിക്കാനായിട്ട് കിട്ടി. ഒരു കുറച്ച് ഒരു 4-5 ദിവസം ഷൂട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീണ്ടും കുട്ടിത്തമൊക്കെ ആയിട്ട് ക്ലാസ്സുകളിൽ ഓടി, അതെ, ക്ലാസ്സിൽ കൂടിയൊക്കെ ഓടി നടക്കുന്നു, ടീച്ചർ വഴക്ക് പറയുന്ന സീനൊക്കെ ശരിക്കും എൻജോയ് ചെയ്തു. പിന്നെ അപ്പൊ മഞ്ജു ചേച്ചിയുടെ കൂടെയൊക്കെ ഇപ്പം പ്രതിഭുവാങ്കോഴി സിനിമയിലുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചിക്ക് ഒക്കെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും? അയ്യോ, ശരിക്കും മഞ്ജു മാം ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ. എൻ്റെ അമ്മായി എന്താ പറയുക, റോൾ മോഡൽ അങ്ങനെയൊക്കെ പറയാം. കാരണം ഞാൻ ആദ്യമായിട്ട് ആ ഒരു സെറ്റിൽ പോകുമ്പോഴാണെങ്കിൽ പോലും മാമിനെ കണ്ടു, എൻ്റെ പേര് പറഞ്ഞു, പരിചയപ്പെട്ടു. ആൻഡ് അത് കഴിഞ്ഞിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഷൂട്ട് വരുന്നത് മഞ്ജു മാമുമായിട്ട്. പക്ഷേ സ്റ്റിൽ മാമിൻ്റെ പേര് ഓർത്തിരിപ്പുണ്ട്, ആൻഡ് ആ സിറ്റുവേഷൻ ഓർത്തിരിപ്പുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പം എനിക്ക് ശരിക്കും വണ്ടറായി. കാരണം ഒരു ദിവസം എത്രയോ ആൾക്കാരെ എത്രയൊക്കെയോ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്, ആൻഡ് സ്റ്റിൽ നമ്മളെയൊക്കെ ഓർത്തിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. എല്ലാവരോടും ഉള്ള ബിഹേവിങ്, എല്ലാവരെയും ടേക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും സീൻ കഴിഞ്ഞ് കഴിയുമ്പം മാറി നിൽക്കാതെ എല്ലാവരുമായിട്ട് മിംഗിളായി എല്ലാവരുമായിട്ടൊരു കമ്പനി, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രതിഭം കഴിഞ്ഞു. ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ശരിക്കും ഇന്ദ്രൻ സാർ എന്ന് പറയുന്നത് നമ്മള് സിനിമകളിലെല്ലാം കണ്ടിട്ടുള്ള തുളിച്ചാടി അല്ലെങ്കിൽ കോമഡിയൊക്കെ പറഞ്ഞ് അതേ ആളല്ല ശരിക്കും നമ്മൾ നേരിട്ട് കാണുമ്പോൾ. നമ്മളെല്ലാവരും അതെ, നമ്മൾ സിനിമാ ജീവിതത്തിൽ നിന്ന് ഒത്തിരി മാറി. അങ്ങനൊരു സാറിനെയും കൂടെ എനിക്ക് കാണാൻ പറ്റി. ആൻഡ് എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരു അതിശയം, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുവരെയായിട്ടും ഇൻഡസ്ട്രിയിൽ നിന്ന് ആൾക്കാരിൽ നിന്നൊരു വ്യത്യസ്തത അല്ലെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് എനിക്ക് ക്യാച്ച് ചെയ്തത് സാറിനോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, സാർ ഇങ്ങനെ വന്നിട്ട് നിൽക്കായിരുന്നു, ഫോണൊന്നും യൂസ് ചെയ്യുന്ന പോലും ഇല്ല, അപ്പോൾ ഇങ്ങനെ എല്ലാവരുമായിട്ട് മിംഗിൾ ചെയ്ത് സീൻസൊക്കെ എടുക്കുമ്പോൾ സാറിൻ്റെ സീൻ കഴിഞ്ഞിട്ട് സാറ് അവിടെ വന്ന് നിൽക്കുകയാണ്, ബാക്കിയുള്ളവരുടെ സീൻ എന്താണ് കാണുകയാണ്, അതുപോലെ ഊണ് കഴിച്ച് ബ്രേക്കിൻ്റെ ടൈമാണെങ്കിൽ പോലും സാർ ഇങ്ങനെ വന്ന് എല്ലാവരെയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം ഞാനൊരു ദിവസം സാറിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ സാർ ഇരിക്കുന്ന എന്ന് ചോദിച്ചു. അപ്പം സാർ പറഞ്ഞു, ഇല്ല മോളെ, ഞാനെല്ലാം ഇങ്ങനെ കണ്ടു പഠിച്ചുകൊണ്ടിരിക്കുക, ഓരോ കാര്യങ്ങൾ ലേൺ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ, എത്രയോ വർഷമല്ലേ, എത്രയോ വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരു വ്യക്തിയാണ്, ഭയങ്കര ഡൗൺ വേർത്താണ്, ഭയങ്കര എന്താ പറയുക, നമുക്ക് ഒരു ഇഷ്ടം തോന്നും ഭയങ്കരമായിട്ട്. ഒരു ശരിക്കും ഞങ്ങളുടെ ഒരു അപ്പാപ്പനായിട്ട് തന്നെ ആയിരുന്നു. അപ്പോ സജലായിരുന്നു അല്ലേ? അതെ അതെ. എങ്ങനെയുണ്ടായിരുന്നു സജലുമായിട്ടുള്ള ഒരു? ഞാൻ ആദ്യം കാണുന്നത് വർക്ക്ഷോപ്പിൽ നിന്നാണ് സജലിനെ കാണുന്നത്. ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത ഒരു പേഴ്സണായിട്ട് എനിക്ക് തോന്നി. സിനിമയ്ക്ക് വേണ്ടി 100% ഡെഡിക്കേഷൻ ഉണ്ടായിരുന്നു ആള്. ഇപ്പം എന്നെക്കാട്ടിലും കൂടുതൽ, അതായത് എനിക്ക്, ഞാൻ എൻ്റെ കഥാപാത്രത്തിനായിരിക്കും കൂടുതൽ, പക്ഷെ ആള് എന്താ പറയുക, വീൽ ചെയറിൽ, അത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. നമുക്ക് ഓക്കെ നടക്കാം ഓടാം, അത് നമുക്ക് ഡെയിലി നമ്മൾ ചെയ്യാം, പക്ഷെ വീൽ ചെയറിലുള്ള ആ ഒരു പ്രാക്ടീസ് അത് ഭയങ്കര പാടാണ്. നമ്മൾ വിചാരിക്കും അതൊക്കെ ഭയങ്കര ഹാൻഡിൽ ചെയ്യാൻ, വെറുതെ ഇരുന്നാൽ പോരെ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്താൽ പോരെ, പക്ഷെ അങ്ങനല്ല. എന്തുമാത്രം പാടാണ് അല്ലെങ്കിൽ ഇവരുടെ എന്തുമാത്രം ഇവരെന്തുമാത്രം അതിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്,
എന്നുള്ള അവർക്ക് ചിലപ്പം ലൈക് ഇപ്പൊ അത് ഒരു ഡേ ടു ഡേ ലൈഫിലുള്ള ഒരു കാര്യമായിരിക്കും, പക്ഷെ നമുക്കത് കൂടുതലായിട്ട് അവരുടെ അടുത്ത് അവരുടെ ജീവിതം കാണാനായിട്ട് പറ്റി. ഈ സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയാണ്, അഞ്ചു എങ്ങനെയാണ് സിനിമയിലേക്ക്? ഞാൻ സിനിമയിലേക്ക് ആദ്യം വരുന്നത് ഒരു ആദ്യം മോഡലിംഗ് ആണ് മെയിൻ ആയിട്ടും. അതിന് മുന്നേ കലോത്സവം, സ്കൂളിലെ കലോത്സവത്തിലാണ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അങ്ങനെ ഫസ്റ്റ് ഒക്കെ അങ്ങനെ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുമല്ലേ. ഞാൻ ഇല്ല, ഞാൻ ബാൻഡായിരുന്നു, ബാൻഡിലായിരുന്നു, ബാൻഡ് ലീഡർ ആയിരുന്നു. സാധാരണ ഡാൻസ് കളിച്ച് അല്ലെങ്കിൽ പാട്ട് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസിലൂടെയാണോ, ഇതൊരു വ്യത്യസ്തമായിട്ടായിരുന്നു. ബാൻഡിലൂടെ ആയിരുന്നു. നമ്മൾ ഫസ്റ്റൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണ് മലയാള മനോരമയുടെ തൊഴിൽ വേദി കവർ മോഡലായിട്ട്. ദെൻ അത് കഴിഞ്ഞിട്ടാണ് ആൽബം, ഷോർട്ട് ഫിലിം അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. ഞാൻ കോളേജ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാജൻസും കൂടെ നോക്കി, അത് കഴിഞ്ഞ് സിനിമയുടെ ഓഡിഷൻ നോക്കി. അങ്ങനെ 2019 തന്നെയാണ് എനിക്കെല്ലാം ഒന്ന് സ്റ്റാർട്ടായി തുടങ്ങിയത്. മോഡലിങ്ങിലും മെയിനായിട്ട് പാജൻ ഗൃഹലക്ഷ്മി ഫേസ് ഓഫ് കേരള 2019 ടൈറ്റിൽ വിന്നർ ആയിരുന്നു. പാജൻ ഫസ്റ്റ് ടൈം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. അതിനുശേഷം നമ്മുടെ ആദ്യരാത്രി, ആദ്യരാത്രി അതിന് മുന്നേ ആയിരുന്നു, ലൈക്ക് റിലീസ് ആയത് അതിന് ശേഷമാണ്. ആദ്യരാത്രി മൂവിയിൽ ചെറിയൊരു റോൾ ചെയ്തു, കുഞ്ഞൽ ദോയിൽ ചെയ്തു, ആദിര പ്രതിഭുവങ്കോഴിയിൽ ചെയ്തു, ദെൻ സുമേഷ് ആൻഡ് രമേഷ് ചെയ്തു. എല്ലാം ഇത് ഇത് ഇത്രയും വന്നത് 2019 ആണ്. നല്ലൊരു വർഷമായിരുന്നു ശരിക്കും. അത് കഴിഞ്ഞിട്ട് സ്റ്റാർ മിസ് ഫേസ് ഓഫ് ഇന്ത്യ 2020 ടൈറ്റിൽ വിന്നർ ആയിരുന്നു. അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, കൈപ്പോള ആക്ച്വലി ഡയറക്ടർ സാറ് സ്ക്രിപ്റ്റ് പറയുകയായിരുന്നു, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ലൈക്ക് സാറിന്റെ ഒരു ഫ്രണ്ട് ത്രൂ ആണ്, അലക്സ് സാർ ത്രൂ ആണ് ഈ സിനിമയിലെ. അതെ, പിറവം നമ്മുടെ മൂവാറ്റുപുഴ ഈ ഒരു ഏരിയ തന്നെയായിരുന്നു. കാരണം വീൽചെയറിലുള്ള അവർക്ക് ഗ്രൗണ്ട് വരുമ്പോഴത്തേക്കിനൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരത്തേക്കൊക്കെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം അവർക്കും കൂടെയുള്ള ഇത് നോക്കിയിട്ട് തന്നെയാണ് സാറ് ലൊക്കേഷനൊക്കെ ഫിക്സ് ചെയ്തത്. നമ്മുടെ സിനിമ റിലീസിന് വേണ്ടി ആക്ച്വലി വെയിറ്റിംഗ് ആണ്. സിനിമ കഴിഞ്ഞ ഉടനെ തന്നെ ചെന്നൈയിലേക്ക് പോവാണ്. ആക്ച്വലി ഹൈക്കോടതി മഹാരാജ എന്നാണ് സിനിമയുടെ പേര്. യോഗി ബാബു സാറാണ് ഹീറോ. അപ്പം ഇല്ല ഇല്ല, നല്ലൊരു തുടക്കമാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ ഇല്ല ഇല്ല, ആക്ച്വലി അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതിൻ്റെ ജസ്റ്റ് ഒരു പൂജ, ലൊക്കേഷൻ പൂജ കഴിഞ്ഞു, എഗ്രിമെൻറ്റും കഴിഞ്ഞു, അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ സിനിമ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടത്തേത് നമ്മുടെ സിനിമയും കൂടെ അതിറങ്ങി അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പൊ ഒരുപാട് നല്ല ആളുകൾക്കൊപ്പം അഭിനയിക്കാനുള്ള അവസരമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ കൂടെ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുതുമുഖങ്ങളാണ്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഓക്കെ ഫൈൻ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടോ അവരെങ്കിലും? അതായത് സീനിയേഴ്സിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും സീനിയേഴ്സ്, ഞാൻ പറഞ്ഞില്ലേ മഞ്ജു മാമിൻ്റെ ഒക്കെ, ലൈക്ക് അവരുടെയൊക്കെ നമ്മളെപ്പോഴും ഡൗൺ വേർത്ത് ആയിരിക്കണം. അത് ഞാൻ നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കരുത്. അതുപോലെ എല്ലാവരുമായിട്ട് നമുക്ക് എന്ത് സിറ്റുവേഷൻ ആണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ ഭയങ്കര ഹൈട്ട്, എന്താ പറയുക, ഹൈ ടെമ്പറിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷേ അപ്പുറത്ത് വന്ന് നിൽക്കുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ ഒരു ചിലപ്പോൾ ഒരു സെൽഫി എടുക്കാനോ, ഇപ്പം എന്നെ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ അവരുടെ നിന്ന് പഠിച്ച കാര്യം. അപ്പം ആ ടെൻഷനൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമില്ലേ, അത് അത് ഭയങ്കര വാല്യുബിളാണ്. അങ്ങനെ അങ്ങനെയൊക്കെ ചിലരുടെ മുഖത്ത് അല്ലെങ്കിൽ അവർക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഭയങ്കര ഒരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ കൈപ്പോള പ്രേക്ഷകരിലേക്ക് വരികയാണ്. അപ്പോൾ ബാൻഡ് മോഡലിംഗ് ചെയ്യുന്നുണ്ട്, സിനിമ നടിയാണ്, ഞാൻ പാട്ടും. ഇല്ല ഇല്ല, ആക്ച്വലി എനിക്ക് അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നുമില്ലേ, പാടണമെങ്കിൽ പാടണം, ഡാൻസ് ചെയ്യണം ഡാൻസ് ചെയ്യാം. പാജൻറ് മെയിൻലി അങ്ങനെയാണ്, നമുക്ക് എന്ത് ചെയ്യാം ചോദിച്ചാലും നമ്മൾ ചെയ്യണം, വില്ലിംഗ് ആയിരിക്കണം. അത് പാജൻറിലൂടെ ഞാൻ പഠിച്ചറിയ. ഞാൻ ഈ സിനിമയിലെ പാടണോ, ഈ സിനിമയിലെ വരികൾ എങ്ങനെ തെറ്റിപ്പോയ എല്ലാവരും, അപ്പം എനിക്കറിയാം, അതെ എനിക്കറിയാവുന്ന പാട്ടാണ്.
മഞ്ഞു മഴക്കാട്ടിൽ കുഞ്ഞു മൂളം കൂട്ടിൽ രണ്ടിളം പൈങ്കിളികൾ മുത്തുമണിത്തൂവൽ കുളിരണിഞ്ഞു മെല്ലെ അവനിന്നും പറന്നിറങ്ങും ഓ ചെമ്മരിയാടുള്ള മലഞ്ചരുവിൽ നല്ല ചന്ദനം മണക്കുന്ന താഴ്വരയിൽ അമ്മ മനമുറങ്ങും ചെല്ല മനമുറങ്ങും താലിപ്പീലി താരാട്ടിൽ അങ്ങനൊന്നുമില്ല. അതെ അതെ വിഷുവിനാണ്. അതെ അതെ എനിക്ക് വിഷു ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ മോഡലിംഗിൽ ഞാൻ പറഞ്ഞല്ലേ തൊഴിൽ രീതി സ്റ്റാർട്ട് ചെയ്തത് അന്ന് അതും വിഷുവിനാണ് വന്നത്, ഔട്ട് വന്നത്. അതുപോലെ വനിതയുടെ ഔട്ട് വന്നത് എല്ലാം എനിക്ക് വിഷു എന്ന് എനിക്ക് ഭയങ്കര. അതെ അതെ അതെ. കായ്പോള എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ എല്ലാവരും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഡൗൺ ആയിട്ടുണ്ടാവും അല്ലേ? അതൊന്നും ശരിക്കും ലൈഫിൽ നമുക്ക് എന്താ കുറേ പേരുടെ ജീവിതങ്ങൾ ഇതിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാണ്. അത്രയും ഡൗൺ ആയി പോയിട്ട് പോലും അവർ ഇപ്പോൾ ആ സിറ്റുവേഷനെ തരണം ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ എന്തുകൊണ്ട് പറ്റിക്കൂടാ? അപ്പം നമുക്കൊക്കെ ഈശ്വരൻ ശരിക്കും പറഞ്ഞാൽ ലക്കി ആയിട്ടുള്ളൊരു ലൈഫ് വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് മാക്സിമം എൻജോയ് ചെയ്യുക, അതുപോലെ തന്നെ തളരാതിരിക്കുക, ഈ സിനിമ പോയി എന്തായാലും കാണുക, എല്ലാവരെയും ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക. Thank you so much.